മനുഷ്യരിൽ പൊതുവെ കാണുന്ന ഒരു സ്വഭാവമാണ് കോട്ടുവായിടൽ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒരാൾ കോട്ടുവായിടുന്ന സമയത്ത് അത് കാണുന്ന മറ്റൊരാളും കോട്ടുവായിടാൻ ശ്രമിക്കുന്നത്. നമ്മളിൽ ഭൂരിഭാഗം ആളുകൾക്കും ഇത് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. യഥാർത്ഥത്തിൽ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? കോട്ടുവ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുമോ? അതിലെന്തെങ്കിലും സത്യമുണ്ടോ? എന്താണ് കോട്ടുവ എന്നതിനെക്കുറിച്ചല്ല ഈ വീഡിയോയിൽ പറയുന്നത്. കോട്ടുവ ഇടുന്നത് വഴി ശരീരം എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയാണ് അതിന്റെ കാരണങ്ങൾ എന്നൊക്കെ വിശദീകരിക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട രസകരമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. ഇനി നമുക്ക് കോട്ടുവ പകരുമോ എന്ന ചോദ്യത്തിലേക്ക് വരാം. ശരിയാണ്, കോട്ടുവ ഇടുന്നത് പകരുന്ന ഒരു കാര്യമാണ്. ഇത് ശാസ്ത്രീയമായി കണ്ടെത്തിയതുമാണ്. ഇനി ഇങ്ങനെ പകരുന്നതിന്റെ കാരണങ്ങൾ നോക്കാം. കോട്ടുവായിടൽ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് മനുഷ്യർക്കിടയിലുള്ള സഹാനുഭൂതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് കരുതുന്നത്. മറ്റൊരാളുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും അത് പങ്കിടാനുമുള്ള മനുഷ്യന്റെ കഴിവിനെയും ഇത് സൂചിപ്പിക്കുന്നു. ഒരാൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴും ആ പ്രവൃത്തി ചെയ്യുന്നത് മറ്റൊരാൾ നിരീക്ഷിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിലെ മിറർ ന്യൂറോണുകൾ ഉദ്ദീപിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ മിറർ ന്യൂറോണുകൾ ഒരാൾ കോട്ടുവായിടുന്നത് അത് കാണുന്ന മറ്റൊരാളിലേക്ക് ഒരു മിറർ പോലെ പകർത്താൻ കാരണമാകുമെന്ന് ഗവേഷകർ പറയുന്നു. കോട്ടുവായിടുന്നത് ഒരു സാമൂഹിക ആശയവിനിമയമായി കണക്കാക്കുന്നു. ഇത് നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ പരസ്പരം ബന്ധപ്പെടുത്തി സമന്വയിപ്പിക്കാൻ സഹായിക്കുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. മനുഷ്യരിൽ മാത്രമല്ല, വളർത്തുമൃഗങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് ജീവികളിലും കോട്ടുവായിടലും മനുഷ്യരിലെ പോലെ തന്നെ അതിന്റെ പകർച്ചയും കാണപ്പെടുന്നു. മാത്രമല്ല, ഇത് ഏറെ സുരക്ഷിതമായ ഒരു സ്വഭാവമായാണ് കണക്കാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോഴും ഇതിന്റെ കൂടുതൽ കൃത്യമായ കാരണങ്ങൾ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും കോട്ടുവായിടലിന്റെ പകരുന്ന സ്വഭാവം ജീവികളുടെ സാമൂഹിക പെരുമാറ്റത്തിന്റെയും പരസ്പര ബന്ധത്തിന്റെയും ഒരു ശാരീരിക സവിശേഷതയായാണ് മനുഷ്യൻ കണക്കാക്കുന്നത്.